ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കുക്കിംഗ് അറ്റ് മൈഫ്ലവർ. വിഷുവിനും ഓണസദ്യക്കൊക്കെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പച്ചടിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. പച്ചടി നമുക്ക് ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, വെണ്ടയ്ക്ക, തക്കാളി മുതലായ പച്ചക്കറികൾ വെച്ചൊക്കെ ചെയ്തെടുക്കാം. ഞാൻ ചെയ്യുന്നത് വെള്ളരി വെച്ചാണ്. പച്ചടി കേരള സദ്യയിലെ ഒരു പ്രധാന കറിയാണ്. ഈ പച്ചടി എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് പച്ചടിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. വെള്ളരി, വെളിച്ചെണ്ണ, തൈര്, തേങ്ങാപ്പീര, പച്ചമുളക്, വേപ്പില, കടുക്, ഉപ്പുപൊടി, ഉണക്കമുളക്, ഇത്രയുമാണ് ഇതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്. ആദ്യമായി നമുക്ക് വെള്ളരിയെ രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം. മുറിച്ചയും വെള്ളിയുടെ കുരുവൊക്കെ നമുക്കിങ്ങനെ മുറിച്ച് കളയാം. ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കുക. തൊലി കളഞ്ഞ വെള്ളരി നമുക്ക് പീസസ് ആയിട്ട് മുറിച്ചെടുക്കാം. വെള്ളരി എല്ലാം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് നമുക്കൊരു പാനിലേക്ക് മാറ്റിയിട്ട് ആവശ്യത്തിന് ഉപ്പുപൊടി, വളരെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളരി തന്നെ നല്ലൊരു വെള്ളം ഉള്ളതുകൊണ്ട് കുറച്ച് വെള്ളം മതി. എന്നിട്ട് നമുക്കിത് വേവിക്കാം. പച്ചടിക്ക് ആവശ്യമായ അരപ്പുണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു ചെറിയ മിക്സിയുടെ ജാറിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന തേങ്ങാപ്പീര, പച്ചമുളക്, എടുത്തു വച്ചിരിക്കുന്ന കടുകിൽ നിന്ന് 1 ടീസ്പൂൺ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. പച്ചടിക്ക് ആവശ്യമായ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് കലക്കി വെക്കാം. നമ്മുടെ വെള്ളരി വെന്തിട്ടുണ്ടാകും, നമുക്ക് നോക്കാം. വെന്ത് പാകമായിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ഇളക്കിയിട്ട് ഒന്ന് 2-3 മിനിറ്റ് നമുക്ക് തിളപ്പിക്കാം. അപ്പോൾ ഈ തേങ്ങയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്ക് തീ കുറച്ചിട്ട് വെക്കാം. അരപ്പ് ചേർത്ത് നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കും. നന്നായിട്ട് ഇളക്കിയിട്ട് തീ ഓഫ് ചെയ്ത് വെക്കാം. തിളക്കാനൊന്നും നിൽക്കണ്ട, അപ്പം തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പച്ചടിയിലേക്ക് കടുക് വറുത്തിടാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്ക് ഇതിലേക്ക് കടുക് പൊട്ടിക്കാം. ഇതിലേക്ക് വേപ്പിലയും ഉണക്കമുളകും ചേർത്ത് ഉണക്കമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാം. നമുക്ക് ഈ കടുക് പൊട്ടിച്ചത് ഈ പച്ചടിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ പച്ചടി റെഡി ആയി കഴിഞ്ഞ് ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇതിൻ്റെ റിട്ടേൺ റെസിപ്പി എൻ്റെ ബ്ലോഗായ കുക്കിംഗ് അറ്റ് മൈഫ്ലവറിലുണ്ട്. താങ്ക് യു.